I love Ooty. We love Ooty. We love Ooty. Super, super. Yeah, excellent, excellent. Romba egano Ooty. Yeah. You are from Haryana? Ooty യാത്ര ഇപ്പോൾ എത്തിയിരിക്കുന്നത് ബോട്ട് ഹൗസിലാണ്. എത്ര മണി തൊട്ട് തുറക്കുന്നത്? 7:30. ഏത് ഈ ബോട്ട് ഹൗസ് 5:30 ആയിട്ടാ. ഊട്ടിയിലെ എല്ലാ പ്ലേസ് ടൂറിസ്റ്റ് പ്ലേസും 5:30 താ ലാസ്റ്റ് അല്ലേ? മോർണിംഗ് 7:30. മോർണിംഗ് 9. 9. Okay. There is a park also there, no? Okay. This shopping place. This shopping area. Okay. And that side there is Thunderworld. Thunderworld. Okay. I saw. मैं Kerala से. मैं कर्नाटका. You came to visit? Tourist. We have Tourist. Okay. tourist I thought you are an officer like that. tourist package. Oh. ദീന എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്യുന്നുണ്ടോ നീ? അതിമനോഹരമായ ഒരു ക്രിസ്മസ്. എങ്ങനെയുണ്ട് ദീന ഈ ക്രിസ്മസ് ആശംസ? സൂപ്പർ അല്ലേ? ആണാണ്. ഇത് ക്രിസ്മസ് ആശംസയാണ്. ഏതായാലും പെഡൽ ബോട്ടിൽ നമ്മളൊന്ന് ബോട്ട് റൈഡിങ്ങിന് പോവാണ്. സേഫ്റ്റി ഫസ്റ്റ്. ഊട്ടി തടാകത്തിലൂടെയുള്ള ഈ ബോട്ട് യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ 6 പേർക്കുള്ള ബോട്ടില്ലാത്തത് വല്ലാത്തൊരു വിഷമാണ്. 5 പേർക്കുള്ളത്. ഷീസാണ് ഇവിടുന്ന് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോലുണ്ടോക്കി ഇവിടുന്ന പൊട്ടിയത്. എന്നാലും ഇവിടെ റേറ്റ് കുറവാ. ഇവിടെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റും ഉണ്ട് കേട്ടോ. അതാ എവിടെ വന്നാൽ അവിടുത്തെ വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓർഡർ ചെയ്യണം. ഇവിടുത്തെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഓർഡർ ചെയ്യണം. You are not ordering. How you are enjoying Ooty? That's fantastic. Oh, excellent. Okay, enjoy. അടിച്ചു പോലെയല്ലേ? എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ? You are going by train? From where you are? Delhi. Okay. अच्छा. कैसा लग रहा है दिल्ली? अभी तो बहुत ठंड है. ठंडा. दिल्ली में ठंडा नहीं है, बहुत है. यहाँ कम है. ऐसा तो हमको दिल्ली आना है. ऊटी छोड़ के. ट्रेन विल कवर होल एरिया. ഫുൾ ഏരിയ കവർ ചെയ്യും. ഈ ബോട്ട് ഹൗസിൽ മനോഹരമായ ട്രെയിൻ യാത്രയിലാണ് ഇപ്പോൾ. പോയിട്ട് വന്നു. ഏതായാലും ഒരു ഹോഴ്സ് റൈഡിനുള്ള പുറപ്പാടാണ്.
വൈറ്റിനാണ്